ഞാൻ ഡോക്ടർ ജോൺ ജേക്കബ്, ഫിസിഷ്യൻ, കരാഞ്ചിറ മിഷൻ ഹോസ്പിറ്റൽ, IMAയുടെ മുൻ ഇരിഞ്ഞാലക്കുട സെക്രട്ടറിയാണ്. അടുത്ത ഒരു 2 ആഴ്ച മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലേക്കും ഒരു അതിഥിയായിട്ട് കോവിഡ് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഓൾമോസ്റ്റ് 20 പേരുടെയെങ്കിലും വീട്ടിൽ ഇപ്പോൾ ഈ നിമിഷം തന്നെ ഒമിക്രോൺ അല്ലെങ്കിൽ അതുപോലെയുള്ള കോവിഡിൻ്റെ ഡെൽറ്റ വേരിയൻ്റൊക്കെ ആയിട്ട് കോവിഡുകളുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും തന്നെ കൊറോണ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് കുറേ അബദ്ധധാരണകൾ നമ്മുടെ ഇടയിലുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ ഓഡിയോ മെസ്സേജ് നൽകുന്നത്. ഒന്നാമത് പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു തരംഗത്തിൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ 2 ആഴ്ച മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ വന്നിരിക്കുന്ന കോവിഡ് ഇൻഫെക്ഷനുകളിൽ കൂടുതലും അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, നമ്മുടെ ശബ്ദ ഉണ്ടാക്കുന്ന ശബ്ദ തന്തുക്കൾ അല്ലെങ്കിൽ വോക്കൽ കോഡിൻ്റെ മുകളിലുള്ള ഭാഗത്ത് കൂടുതലായിട്ടും കോവിഡ് ബാധിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. സാധാരണ രീതിയിൽ തൊണ്ടവേദന, നല്ല തലവേദന, നല്ല പനി, മേല് ക്ഷീണം, തളർച്ച, ചില അപൂർവം കേസുകളിൽ വയറ്റിളക്കം പോലെ രാത്രികളിൽ മാത്രം ചില നൈറ്റ് സ്വെറ്റ് എന്ന് പറയുന്ന രാത്രികളിൽ കുടച്ചിലോടുകൂടിയുള്ള പനി, ഇങ്ങനെയാണ് കൂടുതലും കണ്ടുവരുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഓടിച്ചാടിപ്പോയി എല്ലാവരും ചെന്ന് ആൻറ്റിബോഡി എടുക്കാനും മെഡിക്കൽ കോളേജുകളിൽ അഡ്മിറ്റ് ആവാനും ബാക്കിയുള്ള ആസ്പത്രികളിൽ അഡ്മിറ്റ് ആവാനും ശ്രമിക്കാതെ നമ്മുടെ വീടുകളിലുള്ളിൽ തന്നെ നമ്മൾ ഇരുന്നുകൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് തുടക്കത്തെ 3 ദിവസം ഉണ്ടാകുന്ന പനിയാണ്. പനി തുടക്കത്തെ 3 ദിവസം ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന പാരസെറ്റമോൾ തന്നെ ആദ്യത്തെ ദിവസം ചിലപ്പോൾ 6 മണിക്കൂർ ഇടവിട്ട് കഴിക്കേണ്ടി വരും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ 8 മണിക്കൂർ, ചിലപ്പോൾ പിന്നെ ആകുമ്പോഴേക്കും പനിയുടെ തീവ്രത കുറയുന്നതിനനുസരിച്ച് മണിക്കൂറുകളിൽ കൂട്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ മതി. രണ്ടാമതായിട്ട്, കഫം നല്ലപോലെ നെഞ്ചിൽ കെട്ടൽ വരുന്നുണ്ടെങ്കിൽ കഫത്തിൻ്റെ കട്ടി കുറയ്ക്കുന്ന മ്യൂസിനാക്ക് പോലെയുള്ള കഫം കട്ടി കുറയ്ക്കുന്ന ചെറിയ ടാബ്ലറ്റുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ചൂടുവെള്ളം, ആവി പിടിക്കൽ, ഇതെല്ലാതും ഇതിനെ സഹായിക്കും. നല്ല റെസ്റ്റും നല്ല നിർജ്ജലീകരണം ഒഴിവാക്കലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. എല്ലാവരും ആദ്യത്തെ 3 ദിവസം അധികം പണികളിലൊന്നും പോവാതെ, യാത്രകൾ പോവാതെ, വീടിനുള്ളിൽ തന്നെ വലിയ മാലീസ് പണികളൊന്നും ചെയ്യാണ്ട് റെസ്റ്റ് എടുക്കുക, നല്ലപോലെ വെള്ളം കുടിക്കുക, നല്ലപോലെ ആവി എടുക്കുക എന്ന് ചെയ്യുക. എപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുൻപേ അറിയുന്നതാണ്. ശ്വാസം മുട്ട് വരിക, നമുക്ക് കണ്ണിലിരുട്ട് കയറുക, BP കുറഞ്ഞു പോകണ പോലെ തോന്നുക, അല്ലെങ്കിൽ ഓർമ്മയിൽ വ്യത്യാസങ്ങൾ വരിക, ചുമച്ച് ചോര തുപ്പുക, നെഞ്ചിടിപ്പ് കൂടുക, നെഞ്ച് വേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഇല്ലാത്തിടത്തോളം നമുക്ക് വീടിനുള്ളിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ആശുപത്രികളിൽ പോയി നേരിട്ട് ഇങ്ങനത്തെ ചെറിയ ലക്ഷണങ്ങൾക്ക്, അതായത് നിർത്താത്ത പനി, മേലുവേദന, തളർച്ചയ്ക്ക് പോയിട്ട് ആരും ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയോ ആൻറ്റിബോഡി കോക്ടെയിലുകൾ പോയി എടുക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഞാനിന്ന് കൊറോണയുടെ 8ാമത്തെ ദിവസം കഴിഞ്ഞ് 9ാമത്തെ ദിവസം അവസാനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 9 ദിവസത്തിലെ കൊറോണയിലൂടെ കടന്നു പോയപ്പോണ്ടായ അനുഭവങ്ങളും കൂടി വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ചില അപൂർവം ആളുകളുടെ ഛർദി, വയറുവേദന, അങ്ങനത്തേന് ചെറിയ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടർമാരൊന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാസിനുള്ള മരുന്നോ ഛർദിക്കുള്ള മരുന്നുകളോ ചേർത്ത് കഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടി 100% ശ്രമിക്കുക. ഒരിക്കലും നമ്മുടെ അടുത്തുള്ള ആശുപത്രികളിലെ അർഹിക്കുന്ന ഒരു രോഗിക്കുള്ള ഒരു ബെഡ് ഒരിക്കലും നമ്മളുടെ ഈ ചെറിയ പനിക്കും അല്ലെങ്കിൽ മേലുവേദനയ്ക്കും ക്ഷീണത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഓക്യുപ്പൈ ചെയ്യരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും. കാരണം അടുത്ത ഒരു മാസത്തിൽ ഓൾമോസ്റ്റ് എല്ലാവരുടെ വീടുകളിലും എല്ലാവർക്കും തന്നെ ഈ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ 3 ഡോക്ടർമാർക്ക് പോസിറ്റീവാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ബാക്കിയുള്ള വരുന്ന രോഗികളുടെ അവസ്ഥ നമുക്കറിയാം. ഈ 3 ദിവസത്തിനിടയിൽ തന്നെ എനിക്കൊരു മിനിമം ഒരു 50 കോളെങ്കിലും മേലുവേദന, കഴപ്പ്, തൊണ്ടവേദന, തലവേദന എന്ന് പറഞ്ഞ് അതെല്ലാതും RT-PCR പോസിറ്റീവായിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് ഒമിക്രോൺ വളരെ സ്ട്രെങ്ത് കുറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഒമിക്രോണും ഡെൽറ്റയും മാറി അല്ലെങ്കിൽ ഒരുമിച്ചാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും പ്രഹരശേഷി ഇല്ലാത്ത അല്ലെങ്കിൽ ന്യൂമോണിയ ഉണ്ടാക്കാത്ത, ബാക്കി അവയവങ്ങളെ ബാധിക്കാത്ത ഒരു വേരിയൻ്റാണ് ഒമിക്രോൺ. അപ്പോൾ അതിനെതിരെ നമുക്ക് ശാന്തമായിട്ട് വീട്ടിലിരുന്ന് നമുക്ക് വേണ്ട മരുന്നുകൾ കഴിച്ചിട്ടുള്ള ഒരു നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. അല്ലാതെ ബഹളം പിടിച്ച് എല്ലാവരും പോയി ആശുപത്രിയിൽ അഡ്മിറ്റായി ആശുപത്രികളിലെയും സമൂഹത്തിലെ ബാക്കിയുള്ള റിസോഴ്സുകളുടെ കൂടുതലായിട്ട് ഉപയോഗിക്കാതെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് 10ആയിട്ട് പറയാം. 1, നമ്മൾ വീടുകളിൽ റെസ്റ്റ് ചെയ്യുക. 2, പാരസെറ്റമോൾ ഉപയോഗിക്കുക പനിയുണ്ടെങ്കിൽ, തളർച്ചയുണ്ടെങ്കിൽ, ക്ഷീണമുണ്ടെങ്കിൽ. 3, വെള്ളം നല്ലപോലെ കുടിക്കുക. 4, ഇടയ്ക്ക് കഫക്കെട്ടും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആവി പിടിക്കുക. കുറവില്ലെങ്കിൽ കഫം കട്ടി കുറയാനുള്ള മരുന്നുകൾ കഴിക്കുക.
പിന്നെ നമുക്കറിയാം ഡേഞ്ചർ സൈൻസ്, റെഡ് സൈൻസ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ശ്വാസം മുട്ട് കൂടുന്നു, കിതപ്പ് വരുന്നു, ഓക്സിജൻ്റെ അളവ് കുറയുന്നു, നെഞ്ചുവേദന, ചോര തുപ്പുന്നു, ഓർമ്മകളിലുള്ള വ്യത്യാസങ്ങൾ, നെഞ്ചിടിപ്പ് കൂടുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആശുപത്രികളിലേക്ക് ഓടിപ്പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏഴാമതായിട്ട് നമ്മൾ കൂടെയുള്ളവരോട് നമ്മുടെ സ്വീകരിക്കുന്ന എല്ലാ മെത്തേഡുകൾ, മാസ്ക്, നമ്മൾ സോപ്പും ഇതുപയോഗിച്ച് കൈ കഴുകുക, ക്വാറന്റൈനിൽ ഇരിക്കുക, പുറത്തേക്ക് അധികം പോവാതിരിക്കുക, കടകളും ബാക്കിയുള്ള ആവശ്യത്തിന് മാത്രം പോകുക, അങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എട്ടാമതായിട്ട് നമ്മൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള അവബോധം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഈ സന്ദേശം നിങ്ങൾ ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബക്കാരോടും നിങ്ങളുടെ ബന്ധുക്കാരോടും നിങ്ങളുടെ ഓഫീസിലുള്ളവരോട് നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് ബാക്കിയുള്ളവർക്ക് ഈ സന്ദേശം അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അവസാനമായിട്ട് ജാഗ്രതയാണ് നമുക്ക് ആവശ്യം, അല്ലാണ്ട് പരിഭ്രാന്തിയല്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒമിക്രോൺ തരംഗം 1-2 മാസങ്ങളിൽ കടന്നു പോകും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.